നമുക്കെല്ലാവർക്കും അറിയാം സ്ട്രെസ് എത്രത്തോളം മൈൻഡിനെ എഫക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. ബട്ട് സ്ട്രെസ് ടീത്തിനെ എഫക്ട് ചെയ്യുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സ്ട്രെസ്, ആൻസൈറ്റി, ഉറക്കക്കുറവ് എന്നിവയുള്ളവരിൽ കൂടുതലും കാണപ്പെടുന്ന ഒരവസ്ഥയാണ് ബ്രൂക്സിസം അഥവാ ക്ലെൻജിങ്. അതായത് പല്ല് വല്ലാണ്ട് ഞെരുക്കുന്നതിനെയും പൊടിക്കുന്നതിനെയും പറയുന്ന ഒരവസ്ഥ. ഇത് കൂടുതൽ രാത്രിയിലും നമ്മൾ അറിയാതെ ഇരിക്കുന്ന സമയത്തും ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഇത് പലപ്പോഴും തിരിച്ചറിയാതെ പോവുകയും ചെയ്യും. സോ ഇങ്ങനെ സംഭവിക്കുമ്പോൾ പല്ല് വല്ലാണ്ട് തേഞ്ഞു പോവുകയും അതിൽ ക്രാക്ക് വരുവാനും അല്ലെങ്കിൽ വേദന, സെൻസിറ്റിവിറ്റി എന്നിവയുള്ള വിഷയങ്ങളിലേക്ക് പോകുവാനും ചാൻസ് ഉണ്ട്. ഇത് മൾട്ടിപ്പിൾ പല്ലുകൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വളരെ എക്സ്റ്റെൻസീവ് ആയിരിക്കും. സോ ഇത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. സ്ട്രെസ് മാനേജ്മെൻറ്റ്, റിലാക്സേഷൻ ടെക്നിക്സ്, നൈറ്റ് ഗാർഡ്സ് മുതലായവ ടീത്തിനെ പ്രൊട്ടക്ട് ചെയ്യും. സോ റിമെമ്പർ, കെയറിംഗ് ഫോർ യുവർ മൈൻഡ് ഓൾസോ പ്രൊട്ടക്ട്സ് യുവർ സ്മൈൽ.